നമുക്ക് ഇനി ഈസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അതിന് വേണ്ട സാധനങ്ങൾ ആദ്യമായിട്ട് കുറച്ച് മൈദ, പിന്നെ ശകലം തൈര് വേണം, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ ഇത് തേനാണ്. ഓക്കെ, ഇത് എത്ര ഇൻഗ്രീഡിയൻസ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ മൈദ ഇടുകയാണ്. ഒരു 2 ടീസ്പൂണോളം മൈദ. ഇനി തൈര് ആഡ് ചെയ്യാണ്. തൈര് ഇതേപോലെ തന്നെ ഒരു 3 ടീസ്പൂണോളം തൈര് ആഡ് ചെയ്യണം. അടുത്തതായിട്ട് പഞ്ചസാര ആഡ് ചെയ്യാൻ പോവാണ്. പഞ്ചസാര ഒരു 2 ടീസ്പൂണ്. കുറച്ച് തേൻ, നമ്മൾ മേടിച്ച തേനാണ്. ഏകദേശം ഒരു വലിയ സ്പൂണിൽ തേൻ. ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഓക്കെ, നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഇത് നല്ലൊരു ലിക്വിഡ് പരുവത്തിലാണ് ഇരിക്കുന്നത്, കണ്ടോ. ഓക്കെ, നമ്മൾ ഒരു 2 ടീസ്പൂണോളം വീണ്ടും നമ്മൾ തൈര് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല ഒരു ലൂസാക്കി മാറാൻ വേണ്ടിയിട്ടാണ് ആഡ് ചെയ്തിരുന്നത്. ഓക്കെ, തൈര് എടുക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക, അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടാവുക കേട്ടോ. ഇനി ഇത് നമ്മളൊരു 4 to 6 hours നമ്മൾ പുറത്ത് തന്നെ വെക്കുക. നമ്മൾ സാധാരണ ഇപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഈസ്റ്റ് ഉപയോഗിച്ച് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 6 മണിക്കൂറ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അല്ല, ഇത് ഒരുപാട് കാലത്തേക്കൊക്കെയാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് ഉണക്കിയിട്ട് എടുത്ത് വെക്കുകയും ചെയ്യാം. ഓക്കെ, നമ്മൾ ഇനി ഇത് 6 മണിക്കൂർ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വെളിയിൽ നമ്മളിത് വെക്കും. വെളിയിൽ വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ അത് ഈസ്റ്റിൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങൾ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ നമുക്കിപ്പോൾ പിറ്റേ ദിവസമൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. കടയിൽ നിന്ന് മേടിക്കുന്ന ഈസ്റ്റിനേക്കാളും ഈസ്റ്റൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ ഇച്ചിരി പേടിയാണ്. നമുക്ക് ഇതാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഹെൽത്തിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്കത് യൂസ് ചെയ്യാം. അപ്പൊ തലേ ദിവസം നമുക്ക് ഈസ്റ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഈസ്റ്റ് ഉണ്ടാക്കാം. ഇത് നിങ്ങൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സാധാ ഈസ്റ്റിന്റെ അതേ ടേസ്റ്റും ഉണ്ടാവും, അതേപോലെ പൊങ്ങി വരികയും ചെയ്യും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ.